സംസ്ഥാനത്ത് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കുറുപ്പടിയില്ലാതെ ചുമമരുന്ന് നൽകരുതെന്ന സർക്കുലർ ഇറക്കി ഡ്രഗ് കൺട്രോളർ. കോൾഡ്രിപ്പ് സിറപ്പിന്റെ വിൽപ്പന കേരളത്തിൽ നിർത്തിവച്ചിരുന്നു. 5 കമ്പനികളുടെ മരുന്ന് സാമ്പിളുകൾ ശേഖരിച്ചപ്പോൾ പരിശോധന നടത്തുകയാണ്. അശ്വിൻ ഡിയേഗോ വിവരങ്ങളുമായി. അശ്വിൻ, ഇപ്പോൾ മധ്യപ്രദേശിലടക്കമായി ഇപ്പോൾ 17 കുഞ്ഞുങ്ങൾ മരിച്ച വാർത്ത വന്ന പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ കേരളം കടുത്ത ശക്തമായ തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്? സ്മൃതി, തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഫ് സിറപ്പ് കുടിച്ച കുട്ടികൾ മരണപ്പെടുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേരളത്തിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ ഒരു മരുന്നിന്റെ വിൽപ്പന നിലവിൽ കേരളത്തിൽ നടക്കുന്നില്ല എങ്കിൽ പോലും 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകുമ്പോൾ അത് കുറുപ്പടി നൽകരുത് എന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ഡ്രഗ് കൺട്രോളർ ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ പറയുന്നത് ഈ കുറുപ്പടിയില്ലാതെ ആര് വന്നാലും മരുന്ന് നൽകരുത് എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എന്തായാലും കഫ് സിറപ്പ് പോലുള്ള മരുന്നുകൾ നിലവിൽ കുറുപ്പടിയില്ലാതെ കൊടുക്കരുത് എന്നൊരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കോൾഡ്രിപ്പ് സിറപ്പിന്റെ വിൽപ്പന കേരളത്തിൽ നിർത്തിവെച്ചിരിക്കുന്നതാണ്. 5 കമ്പനികളുടെ മരുന്ന് സാമ്പിളുകളുടെ ശേഖരിച്ച് അവ പരിശോധന നടത്തുന്നുണ്ടെന്നും ഈ ഒരു സർക്കുലറിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ കുരുന്നുകൾ മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളവും ജാഗ്രത പുലർത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനം തമിഴ്നാട്ടിലടക്കം ഈ മരുന്നുകൾ വിൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കേരളത്തിൽ നിലവിൽ എന്തായാലും ഈ മരുന്ന് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇത്തരം മരുന്നുകൾക്ക് കൃത്യമായി പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഈ മരുന്നുകൾ വിൽപ്പനയ്ക്ക് എത്തിക്കാവൂ എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഈ ഡ്രഗ് കൺട്രോളർ നൽകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ കുറുപ്പടിയില്ലാതെ ഈ ചുമയ്ക്കുള്ള മരുന്ന് നൽകരുത് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ നിർദ്ദേശത്തിൽ ഉള്ളത്. സ്മൃതി, അശ്വിൻ ഡിയേഗോ ആണ് വിവരങ്ങൾ നൽകിയത്.